ഇല്ല, ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ കോണ്ടാക്ട് ചെയ്യുള്ളൂ. അമ്പലത്തിന് എന്തെങ്കിലുമൊക്കെ ആവശ്യം അങ്ങനത്തെ വരുമ്പോൾ മാത്രം കോണ്ടാക്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ കുഴപ്പമില്ല. കൂടുതലും അങ്ങനത്തെ വലിയ വരില്ല. കുറെ പേര് വളണ്ടിയേഴ്സ് ഉണ്ട്, ബാക്കിയുള്ള കുറെ ഗ്രൂപ്പ് ഉണ്ടല്ല, അതുകൊണ്ട് വളണ്ടിയേഴ്സ് ഉണ്ട്. എന്നിരുന്നാലും എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ കാൾ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയ്ക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസപാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേ ച കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത കഥാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജഗദേവ് ജനകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്കിന്ന് സെക്കൻഡ് നമ്മൾ തേർഡ് ലെവലുള്ള ഈശാവാസി ഉപനിഷത്തിലേക്ക് കടക്കാണ്. അതിന് മുന്നേ ചില ജനറൽ ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഒരു സെക്കൻഡ്. നമ്മളിപ്പോ ഭഗവത മനസ്സിലായി, അതുപോലെ തന്നെ ഭക്തിരസാമൃത സിന്ധു മനസ്സിലായി. പക്ഷെ എന്നിരുന്നാലും ജനറൽ ആയിട്ടുള്ള നമുക്ക് അത് കഴിഞ്ഞിട്ട് ഈശാവാസി ഉപനിഷത്തിലേക്ക് കടക്കാം. നമുക്ക് ഈശാവാസി ഉപനിഷത്ത് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ ഈശാവാസി ഉപനിഷത്ത് നമ്മൾ നമുക്ക് 108 ഉപനിഷത്തുകൾ ഉണ്ടെന്ന് അറിയാം അല്ലെ. നമ്മൾ 108 മുത്ത് ജപിക്കണത് എന്ത് ബേസിലാണ്? 108 മുത്ത് എടുത്ത് നമ്മൾ ചെയ്യണത്. ഈ 108 മുത്തിന്റെ ആരെങ്കിലും അറിയാം? അത് എന്താ ഒന്ന് പറയോ ആരെങ്കിലും ഒക്കെ? 108 മുത്ത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? അത് ആദ്യത്തെ 8 മണി അത് അഷ്ടസഖികളെ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഓക്കെ. പിന്നെ കുറച്ച് വൃന്ദാവനവാസികൾ ഉണ്ട് അതില്. പിന്നെ വൃന്ദാദേവി, പിന്നെ കൂട്ടുകാരി, അങ്ങനെയൊക്കെയുള്ള ഒരു ഫുള്ളായിട്ട് എനിക്ക് അത്ര അറിയാം. ഓക്കെ. പിന്നെ വേറെ ആരെങ്കിലും പറയോ എന്താണ് 108 മുത്ത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും ഒരു ഇതുണ്ടാവുമല്ല.
ഹരേഷ്ണ ഒരു ഒന്നാമത്തെ കാര്യം ഇത് തന്നെ മാതാജി പറഞ്ഞത് 108 ഗോപികമാരെയാണ് സൂചിപ്പിക്കുന്നത്. അതിൽ മെയിൻ ആയിട്ടുള്ളത് നമുക്കറിയാം 8. ആ 8 നമ്മളത് മാലമ തന്നെ 8 കഴിഞ്ഞിട്ട് ഒരു കെട്ടിട്ടുണ്ടാവും, ശ്രദ്ധിച്ചിട്ടില്ല നമ്മള്? മനസ്സിലായി? അത് അഷ്ടസഖികൾ തന്നെയാണ് പറയുന്നത്. അപ്പൊ 108 സഖിമാരിലും മെയിൻ ആയിട്ടുള്ള 8 സഖിമാര് ഏറ്റവും ഇമ്പോർട്ടൻസ് അഷ്ടസഖികൾ. അപ്പൊ അവരെ കാലടിപ്പാടുകൾ പിന്തുടരാനുള്ള ഒരു കൺസെപ്റ്റാണ് വൈഷ്ണവ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് കറക്റ്റാണ്. അല്ലാതെ തന്നെ പല കാര്യങ്ങളുണ്ട് 108. നമുക്കൊരു ആത്മീയ സംഖ്യയാണ്, അങ്ങനെയൊക്കെ വരുമ്പോൾ 108 വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ നമ്മൾ 16,108 ഭഗവാന്റെ അല്ലെ, അത് തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. നമ്മൾ ജനറൽ ആയിട്ട് 16, 108 അല്ലെ, 16 മാല 108, 16,108 ഭാര്യമാര്. മനസ്സിലായി? അങ്ങനെയൊക്കെ പല രീതിയിലാണ് കണക്ട് ചെയ്യാം നമുക്ക്. പിന്നെ 108 ഉപനിഷത്തുകളാണ് നമുക്കുള്ളത് അല്ലെ. അപ്പൊ 108 ഉപനിഷത്തിനെയും പറയുന്നതാണ് ഈ മുത്തിന്റെ എണ്ണം. അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ 108 ഉപനിഷത്തുകളുണ്ട് നമുക്ക്. ആ 108 ഉപനിഷത്തില് 18 ഉപനിഷത്താണ് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളത്. അതിൽ തന്നെ 10 ഇമ്പോർട്ടൻസ്, 10 ഉപനിഷത്ത് അതിനേലും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ 10 ഉപനിഷത്തിലെ ഒരു ഉപനിഷത്താണ് ഈശാവാസ്യ ഉപനിഷത്ത്. അത്രയും ഇമ്പോർട്ടൻസ് എന്തിനുണ്ട്? ഈശാവാസ്യ ഉപനിഷത്തിനുണ്ട്. അതാണ് നമ്മൾ, കാരണം എല്ലാതും പറഞ്ഞു വരുന്നത്, നമ്മൾ ഉപനിഷത്തുകളിലും എല്ലാതും പറഞ്ഞു വരുന്നത് എന്താണ്? ലാസ്റ്റ് പറഞ്ഞെത്തുന്നത് ഭഗവാനെ തന്നെയാണെന്ന് നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈശാവാസ്യ ഉപനിഷത്ത് പഠിക്കുന്നത്. എല്ലാതും കറങ്ങി തിരിച്ച് അഹം ബ്രഹ്മാസ്മി ആയാലും തത്വമസി ആയാലും ഇതൊക്കെ പല ഉപനിഷത്തിനും വേദങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ലാസ്റ്റ് എത്തുന്നത് ഭഗവാനെ തന്നെയാണ്. ഓ പൂർണ്ണമതം പൂർണ്ണമിതം എന്നുള്ള ആ ശ്ലോകം ഇല്ല, ഫസ്റ്റ് ആ ശ്ലോകത്തിലാണ് എല്ലാതും ഒന്നിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തെന്ന് ഈശാവാസ്യ ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഋഗ്വേദത്തെ നമുക്കറിയാം 4 വേദങ്ങൾ ഉണ്ടെന്ന് അറിയാം. 4 വേദങ്ങളിൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം. അതിലെ യജുർവേദത്തിൽ തന്നെ 2ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് ശുക്ലയജുർവേദം, പിന്നെ ശുക്ലയജുർവേദം, കൃഷ്ണയജുർവേദം. അതിൽ ശുക്ലയജുർവേദത്തിലെ ശുക്ലയജുർവേദമാണ് തോന്നുന്നത് എന്റെ ഓർമ്മയില്. ശുക്ലവേദത്തിൽ വരുമ്പോ ശുക്ലയജുർവേദത്തിൽ തന്നെ വരുന്ന ഉപനിഷത്താണ് ഏതാ? ഈശാവാസ്യ ഉപനിഷത്തും. ഓരോ വേദത്തിനും ഉപനിഷത്തുണ്ട്. അതുപോലെ തന്നെ ആയോ വേദത്തിന് ഉപനിഷത്ത് ഉണ്ടെങ്കിലും അത് അതിന്റെ സെപ്പറേറ്റ് പോലെയാണ്. അതിന്റെ ഉപനിഷത്ത് എന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഈശാവാസ്യ ഉപനിഷത്ത് മാത്രമാണ് വേദത്തിന്റെ ഭാഗമായിട്ട് വരുന്നത്. അത്തരം പവിത്രതയുണ്ട് ഈശാവാസ്യ ഉപനിഷത്തിനുണ്ട്. ആ ഈശാവാസ്യ ഉപനിഷത്തിന്റെ ധാന്യ ശ്ലോകം തുടങ്ങുന്നത് തന്നെ ധ്യാനം ഒക്കെ മന്ത്രങ്ങളാണ്, ശ്ലോകമല്ല, മന്ത്രങ്ങളാണ് ഈശാവാസ്യ ഉപനിഷത്തിൽ പറയുന്നത്. ആ മന്ത്രത്തിൽ പറയുന്നത് ഓ പൂർണ്ണമതം ഈ സോറി ഞാനത് വിട്ട്, എനിക്ക് ഓർമ്മയുണ്ട് ആ ശ്ലോകം. ഓ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ അവശിഷ്യതേ. ഓ പൂർണ്ണമതം ഓ പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദശ്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യത അല്ലെ. അപ്പൊ അതിൽ നിന്ന് തന്നെ ക്ലിയർ കട്ട് നമുക്ക് മനസ്സിലാണ് ഒന്നിൽ നിന്നാണ് വന്നിട്ടുള്ളത്, ഭഗവാൻ ഒന്നാണ്. അപ്പൊ നമ്മുടെ വിശ്വാസം ഭഗവാനിലാണ്. അത് ക്ലിയർ ആയിട്ട് ഈശാവാസ്യ ഉപനിഷത്ത് നമുക്ക് പറഞ്ഞത്. ആ ഒരൊറ്റ ശ്ലോകം മതി ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ നമുക്ക് മനസ്സിലാവണം. ഒന്നിൽ നിന്നാണ് എല്ലാതും വന്നിട്ടുള്ളതെന്ന് മനസ്സിലാവണം. അപ്പൊ അവിടെ നിന്ന് ദേവന്മാരെ പൊസിഷൻ ആണെങ്കിലും വിസ്താരങ്ങളാണെങ്കിലും പ്രകൃതി ആണെങ്കിലും ഒക്കെ ഒന്നിൽ നിന്ന് വന്നിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഏത് ഈശാവാസ്യ ഉപനിഷത്ത് നമ്മൾ പഠിക്കാനുള്ള കാരണം. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 108 ഉപനിഷത്തിൽ തന്നെ 18 ഉപനിഷത്ത് ഇമ്പോർട്ടന്റ്, അതിൽ തന്നെ 10ൽ 1ആയിട്ട് 5ാമത്തെ പൊസിഷനാണ്, അങ്ങനെ എന്തുകൊണ്ട് പൊസിഷൻ ഉണ്ട്, ആ പൊസിഷനിൽ തന്നെ വരുന്നതാണ്. അത് 10 ഉപനിഷത്തിൽ 1ആണ് ഏത് ഈശാവാസ്യ ഉപനിഷത്ത് എന്ന് പറയുന്നത്. പിന്നെ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മളെ ഭാരതീയ വിജ്ഞാനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൽ 4 വേദങ്ങൾ ഉണ്ടെന്ന് അറിയാം അല്ലെ. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഇതിൽ ഋഗ്വേദത്തിൽ തന്നെ 25 ശാഖകൾ ഉണ്ടെന്നാ പറയുന്നത്. അതേപോലെ തന്നെ യജുർവേദത്തിൽ 108 ശാഖകളുണ്ട്, സാമവേദത്തിൽ 1000 ശാഖകളുണ്ട്, അഥർവേദത്തിൽ 50 ശാഖകളുണ്ട്. ഇത്രയും ഇതിന്റെ വീണ്ടും തിരിഞ്ഞ് പല സെക്ഷൻസ് ഉണ്ടെന്ന് പറയുന്നത്. ഇതിന് ഇതേപോലെ തന്നെ ഓരോ വേദത്തിനും അതിൻ്റെതായ ബ്രാഹ്മണങ്ങളുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെതായ ആരണ്യങ്ങളുണ്ട്, അതിൻ്റെതായ ഉപനിഷത്തുകളുണ്ട്. അതായത് ഓരോ വേദത്തിനും
വീണ്ടും ഒരു വേദം, എക്സാമ്പിള് ഋഗ്വേദം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ എന്ന് വെച്ചാൽ അതിന്റെ ഒരു സബ് ടൈറ്റിൽ, സബ് പോലെ. നമ്മ ഫിസിക്സ്, സയൻസിൽ ഫിസിക്സ് എന്താ പറയാ, സയൻസ് എന്ന് പറഞ്ഞാൽ ഫിസിക്സ് കെമിസ്ട്രി എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുന്നത്, അതില് ഓരോ ബ്രാഹ്മണങ്ങളുണ്ട്, അതേപോലെ തന്നെ എന്താ ആരണ്യകളുണ്ട്, അതേപോലെ തന്നെ ഉപനിഷത്തുകളുണ്ട്. അപ്പൊ വേദങ്ങൾ എടുത്ത്, അപ്പൊ ഋഗ്വേദത്തിന് അതിൻ്റെതായ ബ്രാഹ്മണങ്ങൾ, ആ ബ്രാഹ്മണങ്ങളുടെ പേരാണ് ഐത്രീയ ബ്രാഹ്മണം, സംഖ്യായന ബ്രാഹ്മണം, കൗശദീയ ബ്രാഹ്മണം. അതേപോലെ തന്നെ യജുർവേദത്തിന് ബ്രാഹ്മണങ്ങളുണ്ട്. ശതപഥ ബ്രാഹ്മണം, തൈത്രീയനീയ ബ്രാഹ്മണം, മൈത്രീയാന ബ്രാഹ്മണം. സാമവേദത്തിനും ജൈമിനീയ ബ്രാഹ്മണം, അങ്ങനെ 8 ഉണ്ട്. ചിലതിന് കുറവായിരിക്കും, ചിലതിന് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അഥർവേദത്തിനുണ്ട് ബ്രാഹ്മണം. അതെത്ര? അതിൽ ഒരു ബ്രാഹ്മണം മാത്രമേ ഉള്ളൂ, ഗോപത ബ്രാഹ്മണം. ഇങ്ങനെ ഓരോ വേദത്തിനും അതിൻ്റെതായ ബ്രാഹ്മണങ്ങളുണ്ട്. ഋഗ്വേദത്തിന് 3 ഉണ്ട്, യജുർവേദത്തിന് 3 ഉണ്ട്, സാമവേദത്തിന് 9 ഉണ്ട്, അഥർവേദത്തിന് 1 ഉണ്ട്. അതേപോലെ തന്നെ ഓരോ വേദത്തിനും അതിൻ്റെതായ ആരണ്യങ്ങൾ ഉണ്ട്. അതില് ഋഗ്വേദത്തിന് 2 ഉണ്ട്, ഐത്തിരീയാരണ്യകം, കൗശദികാരണ്യം എന്ന് പറയും. യജുർവേദത്തിന് 2 ഉണ്ട്, മൈത്രീയാരണ്യം, തൈത്രീയാരണ്യകം. സാമവേദത്തിനും അഥർവേദത്തിനും ആരണ്യങ്ങളില്ല. ഇനി ഉപനിഷത്ത് എന്ന് പറഞ്ഞത് ശരിക്കും പറയാം തത്വശാസ്ത്രമാണ്, അല്ലെ? തത്വശാസ്ത്രമാണ്. ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ജ്ഞാനങ്ങൾ അങ്ങോട്ടും തത്വം എന്താണ് നമ്മൾ ശരിക്കും പറയുമ്പോ അടുത്തിരിക്കുന്ന ഞാനെന്ന് വേണമെങ്കിൽ പറയാം, നമ്മൾ അധികം ഭഗവാനിലേക്ക് നയിക്കുന്നൊക്കെ പറയാം. പക്ഷെ ബേസിക് ആയിട്ട് പറയുമ്പോൾ ഭഗവാൻ എന്താണെന്ന് തത്വത്തിൽ കൂടെ പറഞ്ഞു തരാം. അതാണ് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തത്വശാസ്ത്രമാണ് ശരിക്കും ഉപനിഷത്തുകൾ എന്ന് പറയാം. അത് ഇതേപോലെ തന്നെ ഓരോ വേദത്തിനും ഉപനിഷത്തുകളുണ്ട്. ഇപ്പൊ ഋഗ്വേദത്തിന് 10 ഉപനിഷത്തുകളുണ്ട്. അതിൽ വരുന്നതാണ് ഐത്തേര്യ ഉപനിഷത്ത്, നാരദബിന്ദു ഉപനിഷത്ത്, അങ്ങനെ 10 ഉപനിഷത്തോളം ഏതിന്റെ ഋഗ്വേദത്തിനുണ്ട്. ശുക്ല യജുർവേദത്തിന് അതുപോലെ തന്നെ യജുർവേദത്തിന് 2 സെക്ഷൻ ഉണ്ട്. ശുക്ല യജുർവേദം, കൃഷ്ണ യജുർവേദം. അതിൽ ശുക്ല യജുർവേദത്തില് 18 ഉപനിഷത്തുകൾ ഉണ്ടെന്നാ പറയുന്നത്. 18 ഉപനിഷത്ത്. ഋഗ്വേദത്തിന് 10 ഉപനിഷത്തുള്ളൂ, ശുക്ല യജുർവേദത്തിന് 18 ഉപനിഷത്ത്. അതിൽ വരുന്ന ഉപനിഷത്താണ് ഈശവാസ് ഉപനിഷത്ത്, ഹംസ ഉപനിഷത്ത്, ബൃഹത്നാരായണ ഉപനിഷത്ത്. ബൃഹത്നാരായണ ഉപനിഷത്തൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ നാരദ ഉപനിഷത്ത്, അങ്ങനെ അനേകം 18 ഉപനിഷത്തുകളുണ്ട്. അടുത്തത് കൃഷ്ണ യജുർവേദ ഉപനിഷത്ത്. അതിൽ 32 ഉപനിഷത്തുകളുണ്ട്. കട ഉപനിഷത്തൊക്കെ അതിൽ, തൈത്തിരീയ ഉപനിഷത്ത് അതൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ടാവും. തൈത്തിരീയ ഉപനിഷത്ത്, കട ഉപനിഷത്തൊക്കെ ഭഗവതിയിലൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇതൊക്കെ കൃഷ്ണ യജുർവേദ ഉപനിഷത്തിൽ വരുന്നതാണ്. അതേപോലെ സാമവേദത്തിന് ഉപനിഷത്തുണ്ട്. അത് 16 ഉപനിഷത്തിനുള്ളത് സാമവേദൻ. അതിൽ കേന ഉപനിഷത്ത് നമുക്ക് കേട്ടിട്ടുണ്ടാവും. കേന ഉപനിഷത്ത്, ചന്ദ്രോഗ്യ ഉപനിഷത്തൊക്കെ കേട്ടിട്ടുണ്ട് നമ്മള്. അതൊക്കെ ഭഗവതിയിൽ വരുന്നതാണ്. ഒക്കെ സാമവേദ ഉപനിഷത്ത്. ഭഗവതിയിൽ പ്രഭാസ്വാമി പല രീതിയിൽ കോട്ടിങ് വരുമ്പോൾ ഈ ഉപനിഷത്തുകളൊക്കെ കോട്ട് ചെയ്യാറുണ്ട്. അപ്പൊ അതിൽ വരുന്നതാണ് എത്രയാ? സാമവേദത്തിന് 16 ഉപനിഷത്തുണ്ട്. അഥർവേദത്തിന് ഏകദേശം 32 ഉപനിഷത്തുണ്ട്. അഥർവേദത്തിന് ഏറ്റവും കൂടുതൽ ഉപനിഷത്തുള്ളത് 32 ഉപനിഷത്തുണ്ട്. അതിലാണ് ഗരുഡ ഉപനിഷത്ത്, ഗണപതി ഉപനിഷത്ത്, അങ്ങനെ പറഞ്ഞിട്ട് പ്രശ്ന ഉപനിഷത്ത്, മാണ്ഡ്യ ഉപനിഷത്ത്, മുണ്ടക ഉപനിഷത്തൊക്കെ നമ്മള് ഇതിൽ നമുക്ക് കാണാൻ പറ്റും. അതാണ് ഉപനിഷത്തുകളെ പാർട്ട്. ഇനി ഇതിന്റെ തന്നെ വേറൊരു പാർട്ടായിട്ട് വരുന്നതാണ് ഉപവേദങ്ങളുണ്ട്. ഓരോ വേദത്തിനും അതിൻ്റെതായ ഉപവേദങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. അതായത് അർത്ഥശാസ്ത്രം, ധനുശാസ്ത്രം, ഗാന്ധർവ വേദം, ആയുർവേദം, തച്ചുശാസ്ത്രം, ഇതൊക്കെ ഏതാ? ഉപവേദങ്ങളാണ്. ഓരോ വേദത്തിനും അതിൻ്റെതായ ഉപവേദങ്ങളുണ്ട്. അപ്പൊ അതായത് അർത്ഥശാസ്ത്രം എന്ന് പറയുമ്പോൾ ഋഗ്വേദത്തിന്റെ ആണ്, ധനുർവേദം യജുർവേദത്തിന്റെ ആണ്, ഗന്ധർവവേദം സാമവേദത്തിന്റെ ആണ്, ആയുർവേദം അത് നമ്മളെ ലാസ്റ്റ് ആയുർവേദം അഥർവവേദത്തിന്റെ ആണ്. അങ്ങനെ അപ്പൊ ഇതൊക്കെ ഉപവേദങ്ങൾ. അപ്പൊ നമ്മൾ ഇത്ര മനസ്സിലാക്കും, ഓരോ വേദത്തിന് അതിന്റെ ഉപവേദങ്ങളുണ്ട്. ആയുർവേദം, ധനുർവേദം, ഗന്ധർവവേദം, അർദ്ധശാസ്ത്രം, ഇതൊക്കെ എന്താണ്? ഉപവേദങ്ങളായിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്കറിയാം പുരാണങ്ങള്. ഈ പുരാണങ്ങൾ തന്നെ 18 പുരാണമുണ്ട്.
18 പുരാണങ്ങളുണ്ട്. വിഷ്ണു പുരാണം, ഗരുഡ പുരാണം, ഭവിഷ്യ പുരാണം, അഗ്നി, ഇതൊക്കെ നമ്മൾ ഈശാവാസ്യോപനിഷത്തിൽ കുറേ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കുറേ പുരാണങ്ങൾ കോട്ട് ചെയ്യുന്നുണ്ട്. അതിൽ വിഷ്ണു പുരാണം കോട്ട് ചെയ്യണമാണ്, ഗരുഡ പുരാണം ഉണ്ട്, ഭവിഷ്യ പുരാണം ഉണ്ട്, അഗ്നി പുരാണം ഉണ്ട്, മഹാഭാഗവതം, ഭാഗവതത്തിന്റെ മാത്രം മഹാഭാഗവത പുരാണം എന്നാ പറയുന്നത്. അതേപോലെ തന്നെ കൂർമ്മ പുരാണം, വാമന പുരാണം, പത്മപുരാണം ഒക്കെ നമ്മൾ നോക്കി കണ്ടുപോകുന്നുണ്ട് അല്ലെ. ഉപദേശമൃതത്തിൽ കണ്ട് പത്മപുരാണം, സ്കന്ദപുരാണം, മത്സ്യപുരാണം, ശിവപുരാണത്തിൽ ശിവനോട് പാർവതിനോട് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ നമ്മൾ അതിൽ പഠിച്ചു പോകുന്നുണ്ട്. അപ്പൊ ശിവപുരാണം, ലിംഗപുരാണം, ഇതൊക്കെ അങ്ങനെ 18 പുരാണങ്ങളുണ്ട്. ഈ 18 പുരാണം തന്നെ അതേപോലെ തന്നെ 18 ഉപപുരാണങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. 18 ഉപപുരാണങ്ങൾ അതിൽ വരുന്നതാണ് ആദിപുരാണം, ബ്രഹ്മപുരാണം, അങ്ങനെ പറഞ്ഞിട്ട് 18 പുരാണങ്ങളോളം ഉണ്ട്. പിന്നെ അടുത്ത സെക്ഷൻ വരുന്നതാണ് ദർശനങ്ങൾ എന്ന് പറയും. ഇതൊന്നും ഇതിൽ വരുന്ന അല്ല, ഇത് ഞാൻ നമുക്കൊന്ന് ജനറൽ ആയിട്ടുള്ള ചില ഐഡിയാസ് അത് കഴിഞ്ഞ് ഈശാവാസ്യോപനിഷത്തിൽ കടക്കാം. ജസ്റ്റ് നമുക്ക് എന്താണ് നമ്മളെ ആത്മീയ ശാസ്ത്രം, എന്തൊക്കെയാണ് നമ്മളെ, അതൊന്ന് പറയാൻ വേണ്ടിയാണ് പറയുന്നത്. പിന്നെ ദർശനങ്ങൾ, നമുക്കറിയാം ദർശനങ്ങളുണ്ട്. ഈ വേദങ്ങളല്ലാതെ തന്നെ ദർശനങ്ങളുണ്ട്. ആ ദർശനങ്ങളാണ് 6 ദർശനങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. ന്യായദർശനം, സംഖ്യാദർശനം, പൂർവമീമാംസ ദർശനം, വൈശേഷിക ദർശനം, യോഗ ദർശനം, ഉത്തമ മീമാംസ ദർശനം. ഈ യോഗ ദർശനാണ് പതഞ്ജലിയുടെ. അങ്ങനെ ഓരോ എന്തിനും ദർശനത്തിനും ഓരോ മുനിമാര് അല്ലെങ്കിൽ ഋഷിമാരുണ്ട്. ന്യായശാസ്ത്രത്തിന് ഗൗതമൻ, സംഖ്യാശാസ്ത്രത്തിന് കപിലമുനി. നമുക്കറിയാം, അത് പ്രഭാസ്വാമി പല സ്ഥലത്തും കോട്ടേനുണ്ട്. കപിലമുനി, അതായത് കർദമുനിയുടെയും ദേവഹൂതിയുടെയും മകനായിട്ട് ഭഗവാൻ അവതരിക്കുകയാണ് കപിലമുനി. കപിലമുനി വന്നത് എന്നാണ് സാഖ്യദർശനം അല്ലെ. സാഖ്യദർശനത്തിന്റെ പ്രത്യേകത എന്താണ്? സാഖ്യദർശനത്തിന്റെ പ്രത്യേകത നമ്മൾ പഠിച്ചല്ലേ ഭഗവതിയില് 24 കപിലദേവൻ ആയിട്ട് വന്നിട്ട് ദേവഹൂതി മാതാവിന് ആത്മജ്ഞാനം കൊടുക്കും. അതിന് സാഖ്യദർശനത്തിനല്ലേ 24 മൂലകങ്ങളായിട്ട് നമ്മൾ പഠിച്ചില്ലേ? 24 മൂലകങ്ങളായിട്ട് തിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രഹ്മസാക്ഷാത്കാരം, അതന്നെ ഇന്ദ്രിയങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളു. അപ്പൊ സാഖ്യദർശനം, പിന്നെ പൂർവമീമാംസ ദർശനം, വൈശേഷിക ദർശനം, യോഗ ദർശനം, അത് പതഞ്ജലിയുടെ മഹർഷിയാണ്. അതൊക്കെ ദർശനത്തിന്റെ കൂട്ടത്തിലാണ് വരുന്നത്. പിന്നെ സ്മൃതികളുണ്ട്. നമുക്ക് കേട്ടിട്ടുള്ള ഒരു സ്മൃതി നമുക്കറിയാം, മനുസ്മൃതി അല്ലെ. മനുസ്മൃതി മാത്രമല്ല 18 സ്മൃതികൾ ഉണ്ടെന്നാ പറയുന്നത്. അതിലൊരു സ്മൃതി മാത്രമാണ് ഏത്? മനുസ്മൃതി. അങ്ങനെ 18 സ്മൃതികളുണ്ട്. അതായത് ആ സ്മൃതികൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറൽ ആയിട്ട് നമ്മുടെ വ്യക്തിയുടെയും കുടുംബത്തിന്റെ രാഷ്ട്രത്തിന്റെ ഒക്കെ എങ്ങനെയാണ് ജീവിതചര്യകളൊക്കെ എങ്ങനെയാണ് നടക്കേണ്ടത് എന്നൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വിവരിക്കുന്നതാണ് സ്മൃതികള്. ദർശനങ്ങൾ എന്ന് പറയുമ്പോൾ പ്രപഞ്ചം എങ്ങനെയാണ്, പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ്, പ്രകൃതി എങ്ങനെയാണ്, അതിന്റെ ഘടകങ്ങൾ എന്താണ്, തത്വശാസ്ത്രം, ശാസ്ത്രം, ഇതിനൊക്കെ പറ്റി ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥങ്ങളാണ് ദർശനങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഋഗ്വേദത്തിൽ എന്താണ് ഡിസ്കസ് ചെയ്യുന്നത്? ഋഗ്വേദം, യജുർവേദം, അഥർവവേദം, സാമവേദം എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഋഗ്വേദത്തിൽ എന്താണ്, കുറേ കാര്യങ്ങളുണ്ട്. ജസ്റ്റ് ശരിക്കും ഋഗ്വേദത്തിൽ ഡിസ്കസ് ചെയ്യുന്നത് കഴിഞ്ഞാൽ പ്രപഞ്ച ചൈതന്യത്തെയും പ്രപഞ്ച സത്യങ്ങളെ കുറിച്ചാണ്. പ്രപഞ്ചത്തിന്റെ ചൈതന്യം, പ്രപഞ്ചത്തിന്റെ സത്യങ്ങൾ എന്താണെന്നാണ് ശരിക്കും ഋഗ്വേദത്തിൽ പറയുന്നത്. പല കാര്യങ്ങൾ അതിലുണ്ട്. ജനറൽ ആയിട്ട് പറയുമ്പോൾ ഇതാണ് അതിൽ കൂടുതൽ വരുന്നത്. യജുർവേദത്തിൽ വരുന്നത് യാഗകർമ്മങ്ങളുടെ ആചരണക്രമങ്ങളാണ്. എങ്ങനെയാണ് യാഗങ്ങൾ അനുഷ്ഠിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ശരിക്കും. യാഗത്തിൽ ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ എന്തൊക്കെയാണ്, യാഗപരമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ എന്നാണ് യജുർവേദത്തിൽ വരുന്നത്. സാമവേദത്തിൽ വരുന്നത് ഈ യാഗകർമ്മങ്ങളിൽ ചെയ്യുന്ന അതിമനോഹരമായ വേദമന്ത്രങ്ങളുണ്ട്. അതെങ്ങനെ ആലപിക്കേണ്ടത്, അത് എവിടെ ആലപിക്കണം, എങ്ങനെ ആലപിക്കണം എന്നിട്ടുള്ള കാര്യങ്ങളാണ് സാമവേദത്തിൽ വരുന്നത്. അഥർവവേദത്തിൽ വരുന്നത് ശരിക്കും കുറച്ച് ഭൗതികതായിട്ട് മിസ്സായിട്ട് വരുന്നതാണ്. അതിൽ വരുമ്പോഴാണ് നമ്മളെ ഔഷധ നിർമ്മാണം, പിന്നെ അതിന് രാജവിജയം, ശത്രുനാശനം, അതായത് കുറച്ച് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ് അഥർവവേദത്തിൽ വരുന്നത്. അതേപോലെ തന്നെ ബ്രാഹ്മണൻ, നമ്മൾ പറഞ്ഞു ഒരേ വേദത്തിനും ബ്രാഹ്മണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ചിലപ്പോ 3 എണ്ണാവും, ചിലപ്പോ 2 എണ്ണാവും. നമ്മൾ പറഞ്ഞു ഋഗ്വേദത്തിന് വരുന്നത് 3 ബ്രാഹ്മണങ്ങളാണ്, യജുർവേദത്തിൽ 3 എണ്ണം,
സാമവേദത്തിന് 9 എണ്ണം, അഥർവേദത്തിന് 1 എണ്ണം. ഈ ബ്രാഹ്മണങ്ങൾ എന്താണ് അത് പറയുന്നത്? യാഗങ്ങളുടെയും മറ്റു കർമ്മങ്ങളുടെ സംക്ഷിപ്തം, എങ്ങനെയാണ് യാഗങ്ങൾ ചെയ്യേണ്ടത്, അതായത് ഓരോന്നിനും പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, അതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യാം. ഇപ്പൊ ഋഗ്വേദത്തിലെ പല മന്ത്രങ്ങളും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊരു സെക്ഷനായി പറഞ്ഞിട്ടുള്ളത്, അതെങ്ങനെ പ്രാക്ടിക്കലായിട്ട് ചെയ്യാം, അതിൽ കൂടെ യാഗങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യാം എന്നുള്ള ഒരു വിവരണമാണ്. നിയമങ്ങള് എങ്ങനെ പ്രാക്ടിക്കലാക്കാം, അതാണ് ബ്രാഹ്മണങ്ങൾ എന്ന്. ഋഗ്വേദത്തിൽ എഴുതിയിട്ടുള്ള മന്ത്രങ്ങള് എങ്ങനെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരാം, ആ രീതിയിൽ പറയുമ്പോഴാണ് അതിന് യാഗങ്ങളുടെയും മറ്റു കർമ്മങ്ങളുടെ സംക്ഷിപ്ത വിവരമാണ് ഏത് ബ്രാഹ്മണങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ ഓരോ രീതിയും ഋഗ്വേദത്തിന്റെ രീതി ആയിരിക്കില്ല യജുർവേദത്തിന്റെ രീതി. ഋഗ്വേദത്തിലെ മന്ത്രങ്ങൾ മുഴുവൻ ഉണ്ടാവില്ല യജുർവേദത്തിന്റെ മന്ത്രങ്ങളായിരിക്കും. അതുപോലെ തന്നെ എല്ലാതും വ്യത്യസ്തമായിരിക്കും, ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ഉണ്ടാവും. അപ്പൊ ഇത് എങ്ങനെയാണ് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരാം, അതാണ് ശരിക്കും ബ്രാഹ്മണ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിന് ഒരേ ഋഗ്വേദത്തിനുണ്ട്, അതുപോലെ തന്നെ യജുർവേദത്തിനുണ്ട്, എല്ലാ വേദത്തിനും അതിൻ്റെതായ ബ്രാഹ്മണങ്ങളുണ്ട്. അതായത് ഒന്ന് തിയറി ഒന്ന് പ്രാക്ടിക്കൽ നമുക്ക് വേണമെങ്കിൽ പറയാം. അടുത്ത സെക്ഷൻ വരുന്നതാണ് ആരണ്യങ്ങൾ. ബ്രാഹ്മണങ്ങൾ കഴിഞ്ഞ് ആരണ്യങ്ങൾ. കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇതേപോലെ തന്നെ ഓരോ വേദത്തിനും ആരണ്യങ്ങളുണ്ട്. സാമവേദത്തിനും അതേപോലെ തന്നെ അഥർവേദത്തിന് ആരണ്യങ്ങളില്ല. അപ്പൊ ആരണ്യങ്ങളില്ല. അപ്പൊ ആരണ്യങ്ങൾ എന്താണ്? ആരണ്യങ്ങൾ എന്ന് പറഞ്ഞ ആ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് അത് ഇതേപോലെ തന്നെ വനവാസത്തിന് ഇറങ്ങണം അല്ലെ. ആരണ്യം എന്ന് പറഞ്ഞ വനമാണെന്ന് നമുക്കറിയാം. ആ വനവാസത്തിന് ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ വനവാസം നമ്മളിപ്പോ ഗൃഹസ്ഥം വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ജീവിതചര്യകൾ ചെയ്യേണ്ടത്, അതിന്റെ യാഗങ്ങൾ എന്തൊക്കെ ചെയ്യണം, അതിന്റെ യജ്ഞങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞു തരുന്ന ഗ്രന്ഥങ്ങളാണ് ആരണ്യ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത നമ്മൾ ഉപനിഷത്ത്. ഉപനിഷത്ത് എന്ന് പറയുമ്പോൾ ആ സത്യത്തിലേക്ക്, അതായത് പരമമായ സത്യത്തിന്റെ അടുത്തേക്ക് നയിക്കുന്നത്, നിഷാദ എന്ന പേരുണ്ടായത് പരമമായ സത്യത്തിലേക്ക് നയിക്കുന്ന എന്ന അർത്ഥത്തിലാണ് നമ്മൾ ഉപനിഷത്തുക്കൾ എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞ നയിക്കുന്നത്, നിഷാദ എന്ന് പറയുന്നത് സത്യം. ആ സത്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. അപ്പൊ ആ സത്യം അതാണ് ഉപനിഷത്ത്. ആ സത്യം എന്താണെന്ന് പല രീതിയിലും പല ഉപനിഷത്തുകളും നമുക്ക് പറഞ്ഞു തരാണ്. ഈശവാസ ഉപനിഷത്തിലും അത് തന്നെ ആ സത്യം അതാണ് പറഞ്ഞത് അല്ലെ. ഓ പൂർണ്ണമതം, ആ സത്യം. ആ സത്യത്തെ പറ്റി പലവരും പല രീതിയിൽ പറഞ്ഞു തരുന്നു മാത്രമേ ഉള്ളൂ. അതാണ് ഉപനിഷത്തുകൾ എന്ന് പറയുന്നത്. അത് നമ്മൾ ഇതേപോലെ തന്നെ പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വേദത്തിനും ഉപനിഷത്തുകളുണ്ട്. ആദ്യത്തെ ഋഗ്വേദത്തിന് ഏകദേശം 10 ഉപനിഷത്തുകളുണ്ട്. അങ്ങനെ ഓരോ ഉപനിഷത്തും ഉണ്ട്. ഈ ഓരോ ഉപനിഷത്തിലും ഓരോ ഉപനിഷത്തും ഉണ്ട്. ഓരോ വേദത്തിനും ചിലതിന് 10 ഉണ്ടാവും, ചിലതിന് 20 ഉണ്ടാവും, ചിലതിന് 30 ഉണ്ടാവും. പലതും പലതായിരിക്കും. നമ്മളത് പറഞ്ഞു തന്നു. എത്ര അതിന്റെ ലിസ്റ്റ് പറയുമ്പോ ഞാനൊന്ന് നോട്ടെ. ഋഗ്വേദത്തിന് 10 ഉപനിഷത്ത്, യജുർവേദത്തിന് 18 ഉപനിഷത്ത്, കൃഷ്ണ യജുർവേദത്തിന് 32 ഉപനിഷത്ത്, സാമവേദത്തിന് 16 ഉപനിഷത്ത്, അഥർവേദത്തിന് 32 ഉപനിഷത്ത്. ഇങ്ങനെ ഉപനിഷത്ത് ഇതങ്ങനെ ടോട്ടല് 108 ഉപനിഷത്ത് ഉണ്ടെന്ന് പറയുന്നത്. ഉപനിഷത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആ പരമമായ സത്യത്തിലേക്ക് നയിക്കുന്നത്. അതാണ് ഉപനിഷത്ത് എന്നുള്ള വാക്കിന്റെ തന്നെ അർത്ഥം. അപ്പൊ പരമമായ സത്യം എന്തേ, അതാണ് ഭഗവാൻ എന്നുള്ള കൺസെപ്റ്റ് വരുന്നത്. അതാണ് പൂർണ്ണമതം എന്നുള്ളത്. ആ ശക്തിനെ പറ്റിയാണ് അത് പറയുന്നത്. പിന്നെ അടുത്തൊരു വേറൊരു സെക്ഷൻ വരുന്നതാണ് വേദാംഗങ്ങൾ. ഇതുപോലെ തന്നെ ഇത് നമ്മളെ ആത്മീയമായിട്ടുള്ള ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് ജനറൽ ആയിട്ട് പറയുമ്പോൾ വേദങ്ങൾ പറഞ്ഞ് വേദത്തിൽ തന്നെ പാർട്ടായിട്ട് വരുന്നത്. വേദത്തിന്റെ പാർട്ട് എന്ന് പറയുന്നത് വേദാംഗങ്ങൾ, വേദത്തിന്റെ അംഗങ്ങൾ എന്ന് പറയുന്നു. 6 അംഗങ്ങളാണ് ഉള്ളതെന്ന് പറയുന്നത്. അത് വരുന്നതാണ് ശിക്ഷ, നിരുക്തം, വ്യാകരണം, ഛന്ദശാസ്ത്രം, കൽപ്പശാസ്ത്രം, ജ്യോതിഷം. ഇതാണ് വേദാംഗങ്ങൾ. അപ്പൊ ശിക്ഷ, നിരുക്തം, വ്യാകരണം, ഛന്ദശാസ്ത്രം, കൽപ്പശാസ്ത്രം ഇതൊക്കെ എന്താണ് വേദാംഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് അതില് ശിക്ഷാഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് നിയമങ്ങൾ, വേദങ്ങളുടെ നിയമങ്ങൾ പറയുന്നതാണ് ശിക്ഷാഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. അതിൽ തന്നെ കുറെ ഉണ്ട്. അതിൽ തന്നെ യജ്ഞവത്സ ശിക്ഷ, വശിഷ്ഠ ശിക്ഷ, കാർത്യായനി ശിക്ഷ, അനാദ്യ ശിക്ഷ,
അതായത് വേദങ്ങളുടെ ശിക്ഷണ നിയമങ്ങൾ എങ്ങനെ നമ്മൾ ഇതൊക്കെ പറയൂലേ, പറയേണ്ട രീതികളൊക്കെ, വേദങ്ങൾ മന്ത്രങ്ങൾ ചൊല്ലേണ്ട രീതികൾ, അതിനൊക്കെ പറ്റിയാണ് പറയുന്നതാണ്. അപ്പൊ അതാണ് ശിക്ഷാഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ നിരുക്ത ഗ്രന്ഥങ്ങൾ, ഒരു വാക്കിന് ഇപ്പൊ ഹൃദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദ എന്നുള്ള വാക്കാണ്, അതിന്റെ മീനിങ് എന്താണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ് വ്യാകരണം എന്ന് വേണമെങ്കിൽ വ്യാകരണം എന്ന് പറഞ്ഞ വേർഡുകൾ എങ്ങനെയാണ് വന്നതെന്ന്, ഒരേ സംസ്കൃതം വേർഡുകളൊക്കെ എങ്ങനെയാ വന്നതെന്നൊക്കെ ഉള്ള ഗ്രന്ഥങ്ങളുണ്ട്. അതാണ് നിരുക്ത ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞത്. പിന്നെ വ്യാകരണങ്ങൾ എങ്ങനെയാണ് നമുക്കറിയാം, വ്യാകരണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാം. അതേപോലെ തന്നെ ഛന്ദശാസ്ത്രങ്ങൾ, അതായത് അക്ഷരങ്ങളൊക്കെ പറ്റി കൂടുതലായിട്ട് വിശദീകരിക്കണമാണ് അത്. പിന്നെ കൽപ്പശാസ്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പല രീതിയിലുണ്ട്. കൽപ്പശാസ്ത്രത്തിൽ തന്നെ വേറെ കുറെ സെക്ഷൻസ് വരുന്നുണ്ട്. സൗത്ര സൂത്ര ഗ്രന്ഥങ്ങൾ, ഗുഹ്യസൂത്ര ഗ്രന്ഥങ്ങൾ, ധർമ്മശാസ്ത്രം, പ്രതിജ്ഞാതശാസ്ത്രം, ജ്യോതിഷം, ഇതൊക്കെ കൽപ്പശാസ്ത്രത്തിന്റെ കണക്ട് ആയിട്ട് വരുന്നതാണ്. അപ്പം അതും ഇതേപോലെ തന്നെ ഒരേ കാര്യം. ഇപ്പൊ ധർമ്മശാസ്ത്രം എന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ മാനവരാശിക്ക് വേണ്ടിയിട്ട് വ്യക്തി കുടുംബം ഇതിനൊക്കെ പറ്റിയുള്ള നിയമങ്ങൾ എഴുതിയിട്ടുള്ളതാണ്. പ്രതിമേധസൂത്രം, മരണച്ചടങ്ങ്, മരിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനത്തുള്ള കാര്യങ്ങൾ. ജ്യോതിഷം നമുക്കറിയാം, ഇപ്പൊ വേദാംഗം അത് ജ്യോതിഷുണ്ട്. പിന്നെ ഗൃഹമേധസൂത്രം, ഒരു ഗൃഹസ്ഥൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ, അതിൽ വരുന്ന കാര്യങ്ങളാണ് ഈ ജാതകർമ്മവും നാമകരണവും ഇതൊക്കെ വരുന്നത്. അതൊക്കെ വിവാഹമൊക്കെ വരുന്നത് ഗുഹ്യമേ സൂത്രങ്ങളിലാണ്. അതൊന്നല്ല, അത് പലതുണ്ട്. അപ്പൊ അതിൽ ഏതോ എന്തെങ്കിലും ഒക്കെ കേട്ടിട്ടുള്ള കാര്യമാണ് ആകപ്പാട് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ ബേസിക് ആയിട്ട് പറഞ്ഞു, വിവാഹത്തിന് ചില ചടങ്ങുകളൊക്കെ നമ്മൾ ചെയ്യാം അല്ലെ, ജാതകർമ്മൊക്കെ ഉണ്ട്. ഇത്രേ ഗ്രന്ഥങ്ങൾ ഉണ്ട് നമുക്ക്. അതില് നമ്മൾ ഗുഹസൂത്രങ്ങളിലെ 1-2 അതിൽ തന്നെ കുറെ ഉണ്ട്. അതിൽ തന്നെ ഏതോ ഒരു ഗ്രന്ഥത്തിൽ ആരെന്തോ പറഞ്ഞ കാര്യം മാത്രം നമ്മളിപ്പോ ചെയ്യുന്നത്. ഒരു ഗൃഹസ്ഥൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇത്രയും കാര്യങ്ങളിൽ ഒരു പോയിന്റ് മാത്രത്തിൽ ഒരു പോയിന്റാണ് നമ്മൾ ചെയ്യുന്നത്. ഉപവേദത്തിനെ പറ്റി നമ്മൾ പറഞ്ഞു. അർത്ഥശാസ്ത്രം, ധനുശാസ്ത്രം, ഗന്ധർവശാസ്ത്രം, ആയുർവേദ ശാസ്ത്രം, ശില്പവേദശാസ്ത്രം, സാപത്യവേദശാസ്ത്രം, പുരാണങ്ങൾ. ഓക്കെ, ഋഗ്വേദത്തിന്റെ ഉപവേദമാണ് അർദ്ധശാസ്ത്രം, യജുർവേദത്തിന്റെ ധനുർവേദം, സാമവേദത്തിന്റെ ഉപവേദം ഗാന്ധർവേദം, അഥർവേദത്തിന്റെ ആയുർവേദം. ഇതാണ് ഉപവേദങ്ങൾ പറയുന്നത്. അടുത്തത് സ്മൃതികൾ നമ്മൾ ഒന്നും കൂടെ പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആചാരങ്ങൾ അല്ലെ, അതിനെപ്പറ്റി ഒന്നും കൂടെ വിശദമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അതിൽ വരുന്നതാണ് 18 സ്മൃതികളുണ്ട്. നമുക്ക് കേട്ടിട്ടുള്ള ഒരു സ്മൃതിയാണ് മനുസ്മൃതി. മനുസ്മൃതി അല്ലാതെ യമസ്മൃതി ഉണ്ട്, അതിസ്മൃതി ഉണ്ട്, ഉഷ്ണസ്മൃതി ഉണ്ട്, പരാശര സ്മൃതി ഉണ്ട്, ഗൗതമ സ്മൃതി ഉണ്ട്, വശിഷ്ഠ, അങ്ങനെ 18 സ്മൃതികളുണ്ട്. പിന്നെ അടുത്ത് വരുന്നതാണ് ഷഡ് ദർശനങ്ങൾ, 8 ദർശനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞത്. അതിന് പൂർവ്വ മീമാംസ ദർശനം, ഉത്തര മീമാംസ ദർശനം, സാങ്ക്യ ദർശനം, യോഗ ദർശനം, വൈശേഷിക ദർശനം എന്നൊക്കെ പറയുന്നത്. അപ്പൊ യോഗ ദർശനങ്ങൾ പറയുമ്പോൾ നമുക്കറിയാം അഷ്ടാംഗ യോഗം, അതിലാണ് നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കേണ്ട കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടും വിവരിച്ചിട്ടുള്ളത്. അതാണ് യോഗ ദർശനങ്ങൾ. ഇനി അടുത്ത സെക്ഷൻ വരുന്നതാണ് ഇതിഹാസം. ഇതിഹാസം എന്ന് പറയുമ്പോൾ 2 ഇതിഹാസങ്ങളാണുള്ളത്. ഒന്ന് മഹാഭാരതവും ഒന്ന് രാമായണം. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് നമുക്കൊന്ന് അറിയണമല്ല, ഇതിൽ വരുന്നുണ്ട് ലാസ്റ്റ് ഒരു സ്ലൈഡിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറയുന്നുണ്ട്. ഇതില് ജനറൽ ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. രേഷ്ണ, നമുക്ക് അറിഞ്ഞിരിക്കണം. നമ്മൾ ജനറൽ ആയിട്ടുള്ള ഒരു ബേസിക് ആയിട്ട് നമുക്ക് ഉണ്ടാവണമല്ലോ നമ്മളെ ശാസ്ത്രങ്ങളെ പറ്റി. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇതൊന്നും ക്വസ്റ്റ്യൻ ഒന്നും വരില്ല കേട്ടോ. ഞാനിത് ഇപ്പൊ നമ്മളുടെ സൈഡിൽ നിന്നൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. വിശ്വാസം വിഷുദ്ധ സ്റ്റാർട്ടേ ഉള്ളൂ നമ്മള്. നോട്ട്സ് കിട്ടുമോ പ്രഭു? എഴുതാൻ പറ്റത്തില്ല. റെക്കോർഡിംഗ് ഇത് നോട്ട്സ് ഇല്ല പ്രഭു. ഞാൻ എന്റെ വേറൊരു ബുക്കിൽ നിന്ന് ഞാൻ ഇങ്ങനെ നോക്കി പറഞ്ഞാണത്. ആണോ? അത് യൂട്യൂബിൽ എടുക്കല്ലേ? യൂട്യൂബിൽ. ആയിക്കോട്ടെ. അതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പ്രഭു ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. ഓക്കെ ബ്രോ, ഓക്കെ. ഇത് നമുക്കൊന്നും ജസ്റ്റ് നമുക്ക് അറിയണമല്ല. നമുക്ക് നമ്മ അറ്റ്ലീസ്റ്റ് 4 വേദങ്ങൾ ഉണ്ടെന്നും ഉപവേദങ്ങളുണ്ട്, ഉപപുരാണങ്ങൾ ഉണ്ടെന്നും, അതുപോലെ തന്നെ പുരാണങ്ങൾ എത്ര ഉണ്ടെന്നും ഉപനിഷത്തിൽ എത്ര ഉണ്ടെന്നൊക്കെ ഉള്ള ജനറൽ ആയിട്ടൊരു ഐഡിയ നമുക്ക് വേണമല്ല. അതുപോലെ തന്നെ ഈ ബ്രാഹ്മണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ, അതേപോലെ തന്നെ ദർശനങ്ങള്,
ഷഡ്ദർശനങ്ങള്, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ. അപ്പൊ അതിൽ 108 ഉപനിഷത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഉപനിഷത്ത് ഈശാവാസ്യ ഉപനിഷത്താണ്. അപ്പൊ ആ സത്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ് ഉപനിഷത്തുകൾ എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ആ സത്യം എന്താണെന്ന് ഈശാവാസ്യ ഉപനിഷത്തിൽ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് കാരണം കൊണ്ട് നമ്മൾ ഈശാവാസ്യ ഉപനിഷത്ത് ഏറ്റവും നമ്മളെ കോഴ്സിൽ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്കോണിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് പ്രഭാസ്വാമി അത് കൊടുത്തിട്ടുള്ളത്. ഹരേഷ്ണ പ്രഭുജി, ഈ ബ്രാഹ്മണങ്ങൾ എന്ന് പറഞ്ഞത് എന്താന്ന് എനിക്ക് മറന്നുപോയി. ബ്രാഹ്മണങ്ങൾ എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞത് ആ ചടങ്ങുകൾ ഉണ്ടല്ലേ, യാഗം ചെയ്യേണ്ട രീതികള്, യാഗങ്ങളും മറ്റു കർമ്മങ്ങളും സംക്ഷിപ്ത വിവരണം. അതായത് ഓരോത്തിലും ഒരേ പൂജാ രീതികളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ് യാഗകർമ്മങ്ങളെ പറ്റി. അപ്പൊ വേദം വേറെ, വേദം എന്ന് പറഞ്ഞാൽ അതിന്റെ വേദത്തിന്റെ ഉള്ളിൽ തന്നെ ആയിരിക്കാം. അപ്പൊ അതിൽ അതിനെ പറ്റി കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഒരു മാത്സിൽ ഒരു പ്രോബ്ലം കണ്ടു, അപ്പൊ a+b² എന്ന് കണ്ടു. അപ്പൊ നമ്മൾ അതിന്റെ ഇക്വേഷൻ കിട്ടി. അത് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണം, അല്ലെ? അതാണ് ബ്രാഹ്മണങ്ങൾ. അതായത് ഡീറ്റെയിൽ ആയിട്ട് അത് കിട്ടത്, അത് ചെയ്യേണ്ട രീതി. ഹരേ കൃഷ്ണ. നമ്മളത് ജനറൽ ആയിട്ട് അറിഞ്ഞിരിക്കണം അതൊക്കെ. ഓക്കെ, വേറെ എന്തെങ്കിലും ഉണ്ടോ ഇതിനെപ്പറ്റി? വേറെ എന്തെങ്കിലും ജനറൽ ആയിട്ട് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ ക്ലാസ്സിൽ കിടക്കാം. ചോദിച്ചിട്ടുണ്ട് പ്രഭു, എപ്പോഴും ഇങ്ങനെ കേൾക്കാറുണ്ട് ഈ വേദങ്ങളെ പറ്റിയും അതും പേരൊക്കെ കേൾക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ ആദ്യമായിട്ടാ പ്രഭു, അതൊക്കെ അറിയാൻ ഭയങ്കര ആകാംക്ഷ ഉണ്ടായിരുന്നു ഇതൊക്കെ എന്താണെന്നൊക്കെ. പക്ഷെ ഇതിപ്പോ പൂർണ്ണമായിട്ട് അറിഞ്ഞില്ലെങ്കിൽ ഏകദേശം ഒരു ഐഡിയ കിട്ടി. അതിന് താങ്ക് യു പ്രഭു. ഇത് പലരോടും ഞാനിത് ചോദിച്ച കാര്യമാണ്. പക്ഷെ എല്ലാരും ഈ ഋഗ്വേദം, പുരാണം ഇങ്ങനെയൊക്കെ പറയെങ്കിലും അവർക്കും അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലായിരുന്നു. അതന്നെ പറഞ്ഞത്. അത് നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യം നമുക്ക് അറിയണമല്ല. നമ്മളിപ്പോ ഇത്തരം ഭക്തിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ വേദം എന്താണെന്നും പുരാണം എന്താണെന്നും ഉപനിഷത്ത് എന്താണെന്നൊക്കെ ഉള്ള ഒരു ജനറൽ ആയിട്ട് നമ്മളോട് ചോദിക്കുമ്പോ നമുക്ക് നിങ്ങൾ ഭക്തരല്ലേ എന്താ അങ്ങനെ ഒരു ചോദ്യം വരുമല്ലോ ഉണ്ടായിട്ട്. അപ്പൊ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണം. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുണ്ട് നമുക്ക് ഒരേ അഥർവേദത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടെങ്കിൽ നമുക്കറിയാം. സാമവേദം എന്താണെന്നും ഋഗ്വേദം എന്താണെന്നും യജുർവേദം എന്താണെന്നും നമുക്കറിയണം. ബ്രാഹ്മണങ്ങൾ എന്താണെന്ന് അറിയണം. അതുപോലെ തന്നെ ഇതേപോലെ തന്നെ എന്താണ് ദർശനങ്ങൾ എന്താണ്. ഇത്രയുള്ള ജനറൽ ആയിട്ട് പറയുമ്പോൾ അധികമില്ല. അധികം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് അധികമില്ല. 1 വേദങ്ങൾ, 4 വേദം, അതാണ് ബേസ്. പിന്നെ അതിന്റെ സബായിട്ട് ബ്രാഹ്മണങ്ങൾ വരും. പിന്നെ വേദങ്ങളിൽ തന്നെ വേറൊരു സബായിട്ട് ആരണ്യങ്ങൾ വരും. വേദത്തിന്റെ ബേസ് ആണ്. പിന്നെ അതിന്റെ സബായിട്ട് ഉപനിഷത്തുകൾ വരും. ഞാൻ ഇതിൽ തന്നെ ഉണ്ട് നോക്കാം. ഒന്നുകൂടെ അത് പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ക്ലാസ് മിസ്സാവും. ഇതിന്റെ ഒരു നോട്ട് ഇടാൻ പറ്റും പ്രഭു? ഇതിന്റെ ഒരു സ്ലൈഡ് ഇടാവോ? ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതിന്റെ ഒരു സ്ലൈഡ് ഉണ്ട് ഇതിന്റെ സ്ലൈഡ് ഇടുവാണെങ്കിൽ ഇതിപ്പോ നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്നില്ല പ്രഭു. ഒന്നും ഓർമ്മയിൽ എഴുതി ഇത് റെക്കോർഡ് ക്ലാസ് ഒന്ന് കാണും. ഞാൻ സ്ലൈഡ് ഉണ്ട് ഇതിന്റെ, ഞാൻ അതും കൂടെ ഒന്ന് പറയാം. വേണ്ട, സ്ലൈഡ് കാണുന്നുണ്ടോ? കാണുന്നുണ്ട് പ്രഭു. ഇതിൽ കണ്ട ആദ്യം തന്നെ വൈദിക ജ്ഞാനം അല്ലേ? വൈദിക ജ്ഞാനം കണ്ടില്ലേ? മുകളിലേറ്റ മുകളിൽ കണ്ടു. ആ നമ്മളെ ടോട്ടൽ വൈദിക ജ്ഞാനത്തിനെ 2 ആയിട്ട് തിരിച്ചിരിക്കുക എന്നാ പറയുന്നത്. ഒന്ന് ശ്രുതി, ഒന്ന് സ്മൃതി. ശ്രുതി സ്മൃതി നമുക്ക് കേട്ടിട്ടുണ്ടാവും. ശ്രുതി സ്മൃതി നമുക്ക് കേട്ടിട്ടുള്ള വീടാണ് ശ്രുതി സ്മൃതി. ഈ ശ്രുതി അപ്പൊ വൈദിക ജ്ഞാനത്തെ 2 ആയിട്ട് തിരിച്ചിരിക്കണം. 2 സെക്ഷനായിട്ട് ആദ്യം തിരിക്കണം. ഒന്ന് ശ്രുതി, 2 സ്മൃതി. ഈ ശ്രുതിയിൽ വരുന്നതാണ്, ശ്രുതി എന്ന് പറയുമ്പോൾ ശ്രുതിയിൽ വരുന്ന സെക്ഷനിൽ വരുന്നതാണ് വേദങ്ങൾ. വേദങ്ങൾ മുഴുവനാണ് ഇവിടെ വേദങ്ങൾ. അപ്പൊ വേദങ്ങൾ ഒരു സ്ക്വയർ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, വേദങ്ങൾ. അപ്പൊ ശ്രുതിയുടെ അണ്ടറിൽ വരുന്നതാണ് വേദങ്ങൾ. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം.
അതിൽ തന്നെ ഈ വേദങ്ങളിൽ തന്നെ അടുത്ത അതിന്റെ സബായിട്ട് വരുന്നതാണ്. അതായത് വേറെ നമ്മളൊരു ബുക്ക് എടുക്കുക, ഇപ്പൊ വേദങ്ങൾ ഒരു ബുക്ക്, വേറൊരു ബുക്ക് ഉപവേദങ്ങള്, വേറൊരു ബുക്ക് വേദാംഗങ്ങള്, അതിന്റെ കുറെ വേറെ സെക്ഷൻസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ചെറിയ ചെറിയ ബുക്കുകൾ. അപ്പൊ അത് ചിലര് വേറെ ഉണ്ടാക്കും അങ്ങനെ അങ്ങനെ പോവാണ്. അപ്പൊ ശ്രുതി വേദങ്ങൾ, വേദങ്ങളില് ഋഗ്വേദം, യജുർവേദം, സാമവേദം, പിന്നെ ഉപവേദങ്ങൾ, ധനുർവേദം, ആയുർവേദം. ഇപ്പൊ നമ്മൾ കുറെ വേദങ്ങൾ പറഞ്ഞു. നമ്മള് എത്ര വേദങ്ങൾ പറഞ്ഞ്? ആദ്യം പറഞ്ഞത് എന്താണ്? ഫസ്റ്റ് പറഞ്ഞത് ഋഗ്വേദത്തിന്റെ ഉപവേദം ഏതാ പറഞ്ഞത്? ധർമ്മശാസ്ത്രം അല്ലെ? ധർമ്മശാസ്ത്രം. പിന്നെ യജുർവേദത്തിന്റെ ധനുർവേദം, പിന്നെ സാമവേദത്തിന്റെ എന്താ പറഞ്ഞത്? സാമവേദത്തിന്റെ ഗാന്ധർവവേദം, അഥർവേദത്തിന്റെ ആയുർവേദം. ഇവിടെ രണ്ടെണ്ണം എഴുതിയിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉപവേദങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നാമത്തേത് അർത്ഥശാസ്ത്രം, യജുർവേദത്തിന്റെ ധനുർവേദം, സാമവേദത്തിന്റെ ഉപവേദം, ഗാന്ധർവവേദം, അഥർവേദത്തിന്റെ ആയുർവേദം. ഈ ഉപവേദങ്ങളായി. പിന്നെ വേദാംഗങ്ങൾ, ഇത് 6 സെക്ഷൻ ഉണ്ട്. ആറ് ഇതുണ്ട്. അതാണ് ഇതിൽ പറഞ്ഞത്. ഈ 6 വരുന്നതാണ് ഈ കൽപ്പാചാരമായിട്ടുള്ള വിശേഷണങ്ങൾ, ശിക്ഷ, ഉച്ചാരണം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്സുകൾ, ജ്യോതിഷ ശാസ്ത്രം. ഇതൊക്കെ വേദാംഗങ്ങളുടെ അണ്ടറിൽ വരണം. ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ശ്രുതിയിൽ വരുന്നതാണ്. ശ്രുതിയിൽ വേദങ്ങൾ വരും, ഉപവേദങ്ങൾ വരും, വേദാംഗങ്ങൾ വരും. ഈ വേദാംഗത്തിന്റെ പാർട്ടായിട്ട് തന്നെയാണ് ഏതൊക്കെ വരുന്നത്? 6 കണ്ട, 3, 6. കൽപ്പാചാരമായിട്ടുള്ള വിശദാംശങ്ങൾ, ശിക്ഷണം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്സുകൾ, ജ്യോതിഷം. അപ്പൊ ഇതൊക്കെ വേദാംഗങ്ങളിൽ വരുന്നതാണ്. എങ്ങനെ നമ്മൾ ഉച്ചരിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു വേർഡ് ഉണ്ടായത്, പിന്നെ അതേപോലെ തന്നെ എങ്ങനെയാണ് ജ്യോതിഷം, ഇതൊക്കെ അതിൽ വരുന്നതാണ്. ഏത്? ഈ വേദാംഗങ്ങളിൽ വരുന്നതാണ്. പിന്നെ ഈ വേദങ്ങളിൽ തന്നെ ഇപ്പൊ ഈ വേദാംഗങ്ങൾ കഴിഞ്ഞു. ഈ വേദങ്ങളിൽ തന്നെ വീണ്ടും നമുക്ക് ബ്രാഹ്മണങ്ങൾ നേരിട്ടുണ്ട, സംഹിത മന്ത്രങ്ങൾ അല്ലെങ്കിൽ ബ്രാഹ്മണങ്ങൾ എന്ന് പറയും. പിന്നെ അടുത്തത് വരുന്നതാണ് ബ്രാഹ്മണങ്ങൾ കഴിഞ്ഞിട്ട് അതിൽ വരുന്ന ആചാരങ്ങൾക്കുള്ള മന്ത്രങ്ങൾ, വിശദീകരണം. ഇതൊക്കെ എന്താണ്? ബ്രാഹ്മണങ്ങളിൽ വരുന്നതാണ്. പിന്നെയാണ് ആരണ്യങ്ങൾ, പിന്നെ ഉപനിഷത്തുകൾ. അപ്പൊ ബ്രാഹ്മണങ്ങൾ പിന്നെ എന്തെന്ന് പറയുന്ന ആരണ്യങ്ങൾ, ഉപനിഷത്തുകൾ. ഇതൊക്കെ വേദത്തിന്റെ പാർട്ടായിട്ട് തന്നെ വരുന്നതാണ്. അതിന്റെ ഒന്നും കൂടെ തിരിച്ചു പറയുമ്പോൾ എന്താണ്? ജ്ഞാനകാന്ഡം, ജ്ഞാനം കിട്ടുന്നത് എവിടെ നിന്നാണ്? നമുക്ക് ഉപനിഷത്തുകളിൽ നിന്നാണ്. അപ്പൊ വേദത്തിന് നമ്മൾ പറയും ജ്ഞാനകാന്ഡത്തിന്റെ സെക്ഷനിൽ വരുന്നതാണ് ഉപനിഷത്തുകൾ. അതുപോലെ തന്നെ ആരണ്യങ്ങൾ. ഇവിടെ ഒരു ലൈൻ, ഇവിടെ ഒരു ലൈൻ, ആരണ്യങ്ങൾ. പിന്നെ കർമ്മകാന്ഡത്തിന്റെ സെക്ഷനിൽ വരുന്നതാണ് ബ്രാഹ്മണങ്ങൾ. പിന്നെ എന്താണ്? സംഹിതകൾ. ഇതൊക്കെ എന്താണ്? കർമ്മകാന്ഡത്തിന്റെ സെക്ഷനിൽ വരുന്നതാണ്. അപ്പൊ ശ്രുതി എന്നുള്ള സെക്ഷൻ ക്ലിയർ ആയി. ഇതിൽ വല്ല സംശയം വന്ന? ശ്രുതിയില് വേദങ്ങൾ 3 പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ഇവിടെ എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ചാനലിൽ ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രം. മുഴുവൻ ഇതിൽ എഴുതിയിട്ടില്ല. 4 വേദങ്ങളുണ്ട്, ഒരെണ്ണം എഴുതിയില്ല. 4 3 എഴുതിയിട്ടുള്ളൂ എന്ന് മാത്രം. വേദങ്ങള് 4 ഉപവേദങ്ങൾ 4 അത് ഇവിടെ 3 എഴുതിയിട്ടുള്ളൂ. അപ്പൊ അതാണ് അതിൽ വരുന്നത്. അപ്പൊ ശ്രുതി കഴിഞ്ഞു. ഇനി ഏതാ? സ്മൃതിയിൽ വരുന്നത്. സ്മൃതിയിൽ വരുന്നതാണ് എന്താണ്? ആചാരസൂത്രങ്ങൾ കൽപ്പബന്ധങ്ങളായി ബന്ധിച്ചിരിക്കുന്നു. സൗദസൂത്രം പൊതു യജ്ഞങ്ങൾക്ക് വിശദീകരിക്കുന്നു. ഗൃഹസൂത്രം ഗൃഹയജ്ഞങ്ങൾക്ക് വിശദീകരിക്കുന്നു. ധർമ്മസൂത്രം നിയമപുസ്തകങ്ങൾ. ധർമ്മശാസ്ത്രം മനുസംഹിത ഉൾപ്പെടെ. ഇതൊക്കെ ഏതിൽ വരുന്നതാണ്? സ്മൃതിയിൽ വരുന്നതാണ്. ഇത് ഇതേപോലെ തന്നെ കുറെ ബുക്കുകൾ എന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ ആചാര്യമായിട്ടുള്ള സൂത്രങ്ങൾ എങ്ങനെയാണ്, ആചാര്യമായിട്ടുള്ള പല കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം, അതിന്റെ കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അങ്ങനെ അതുപോലത്തെ കുറേ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കുറെ ഗ്രന്ഥങ്ങളുണ്ട്. ഇവിടെയാണ് ഇതിന് സൗദസൂത്രത്തിലാണ് ശിവൻ പാർവതിയോട് സംസാരിക്കുന്നതും, ഗൃഹസൂത്ര രാജശിവൻ പാർവതി ഇതൊക്കെ ഇതിൽ വരുന്നതാണ്. അതില് പല കാര്യങ്ങളും പറഞ്ഞു തരും. ഗൃഹം, ഒരു ഗൃഹത്തിൽ എങ്ങനെ നിലനിൽക്കണം, നമ്മളിപ്പോ കുറച്ച് നേരത്തെ പറഞ്ഞില്ലേ. കൽപ്പശാസ്ത്രങ്ങൾ, ഛന്ദശാസ്ത്രങ്ങൾ ഇതൊക്കെ ഇതിൽ വരുന്നതാണ്. പിന്നെ പുരാണങ്ങൾ,
നമുക്ക് പറഞ്ഞു 18 പുരാണം, 18 ഉപപുരാണം ഉണ്ട്. അതൊക്കെ ഏത് സ്മൃതിയിൽ വരുന്ന സെക്ഷനാണ്. പുരാണങ്ങള്, പിന്നെ ഇതിഹാസങ്ങള്, അതിന് രാമായണം, മഹാഭാരതം, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഇതിൽ വരുന്നതാണ്, സ്മൃതിയിൽ തന്നെ വരുന്നതാണ്. മഹാഭാരതം, രാമായണം, 18 പുരാണങ്ങൾ, 18 ഉപപുരാണങ്ങൾ, ഈ സ്മൃതിയിൽ തന്നെ വരുന്നതാണ് ദർശനങ്ങൾ. ദർശനം എന്നുള്ള സെക്ഷൻ. ആ ദർശനത്തിൽ വരുന്നതാണ് എന്താണ്? വേദാന്തം. പിന്നെ ദർശനങ്ങൾ 18 ദർശനങ്ങൾ ഉണ്ടെന്നല്ലോ. 18 അത് അതെ 6 ദർശനങ്ങൾ, 18 ഉപപുരാണങ്ങളും 18 സ്മൃതികൾ, 18 സ്മൃതികൾ ഉണ്ട്. 18 സ്മൃതികൾ വരുന്നുണ്ട്, 6 ദർശനങ്ങൾ വരുന്നുണ്ട്. ആ 6 ദർശനത്തിന്റെ പേരാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അതായത് പൂർവ്വമീമാംസ, ഉത്തരമീമാംസ, സംഖ്യദർശനം, യോഗദർശനം, വൈശേഷിക ദർശനം. ഇവിടെ വരുന്നതാണ് ഏതാ? പൂർവ്വമീമാംസ. ഇത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടാവും. 6 ദർശനങ്ങൾ കറക്റ്റ് ആയിട്ട് പേരുണ്ട്. പൂർവ്വമീമാംസ ദർശനം, ഉത്തരമീമാംസ ദർശനം, പിന്നെ സംഖ്യാദർശനം, യോഗദർശനം, വൈശേഷിക ദർശനം, ന്യായദർശനം. ഇതിന് ഓരോന്നിനെ പറ്റി പറയുന്നുണ്ട്. പൂർവ്വമീമാംസ ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ധർമ്മത്തെയും ധർമ്മവും അധർമ്മവുമാണ് ജഗത്തിന്റെ അസ്തിത്വത്തിന്റെ അടിസ്ഥാനം. ധർമ്മമാണ് നന്മയുടെ അധർമ്മത്തിന്റെയും തിന്മയുടെയും കർമ്മഫലം ലഭിക്കുന്നു. അപ്പൊ ആ ദർശനത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. ധർമ്മം അധർമ്മം എന്തൊക്കെയാണ്, അതിനെ പറ്റിയിട്ടുള്ള അതിന്റെ ഫലം എന്താണ്, ഇതൊക്കെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻ ആണ് ഏതാണ് പൂർവ്വമീമാംസയിൽ വരുന്നത്. അവിടെ വരുമ്പോഴാണ് ദേവപ്രീതിക്ക് വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം, അതൊക്കെ പൂർവ്വമീമാംസ ദർശനത്തിൽ കിട്ടും. ഉത്തരമീമാംസത്തിലാണ് നമുക്ക് അദ്വൈത സിദ്ധാന്തം പഠിക്കുന്നത്. അത് ഉത്തരമീമാംസ ദർശനമാണ്, അദ്വൈതം. സാഖ്യ ദർശനത്തില് അതിലാണ് പഞ്ചഭൂതങ്ങളൊക്കെ പറ്റി പഠിക്കുക. നമ്മൾ ഇന്ന് പഠിച്ചല്ലേ 24 മൂലകങ്ങൾ ഉണ്ടെന്നൊക്കെ നമ്മൾ പഠിക്കുന്നത്. അതാണ് പഞ്ചഭൂതങ്ങളും അതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്ന സാഖ്യ ദർശനത്തിൽ വരുന്നതാണ്. യോഗ ദർശനത്തിൽ എന്താണ്? മനസ്സിനെ നിയന്ത്രണം, അല്ലെ? യോഗ അതാണ് മനസ്സിനെ നിയന്ത്രിക്കുക, അത് യോഗ ദർശനം. വൈശേഷിക ദർശനം അത് ഈ പ്രപഞ്ചം മുഴുവൻ ദ്രവ്യങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണെന്നുള്ള വിശദീകരിക്കണമാണ്, അതിന് വൈശേഷിക ദർശനം. ന്യായദർശനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജഗത്ത് എന്നത് സൃഷ്ടിയാണെങ്കിൽ അതിനെ സൃഷ്ടിച്ച ഒരു ശക്തി ഉണ്ട്, അതിന് ന്യായദർശനം. ജഗത്ത് ഒരു സൃഷ്ടിയാണെങ്കിൽ, നമ്മ ഒരു സൃഷ്ടിയാണെങ്കിൽ സൃഷ്ടിച്ചൊരു കർത്താവുണ്ട്, അതിനെപ്പറ്റി ന്യായീകരിക്കാണ്. ആ ന്യായനെ ഈശ്വരൻ എന്ന് വിളിക്കാം, അതാണ് ന്യായദർശനം. അങ്ങനെ ഒരേ ദർശനത്തെ പറ്റി അതിന്റെ ഒരേ എന്ത് പറഞ്ഞ ആചാര്യന്മാരുണ്ട്, ഒരേ ഋഷിമാരുണ്ട്. ഇവർക്കൊക്കെ പൂർവ്വമീമാംസം ഇവിടെ എഴുതിയിട്ടുണ്ടോന്ന് അറിയില്ല, അങ്ങനെ ഒരേ ഋഷീശ്വരന്മാരുടെ പേരുണ്ട് ഇതിന്റെ ഒക്കെ. ഇതാണ് ജനറൽ ആയിട്ട് നമുക്കൊരു ഐഡിയ കിട്ടുന്നത്. ഇതിൽ ഇത്തിരി ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൽപ്പങ്ങളെ പറ്റി കുറെ വീണ്ടും ഡിവൈഡേഷൻ കുറെ വരുന്നുണ്ട്. അതിൽ പല പല കാര്യങ്ങൾ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ശില്പവേദം, സ്ഥാപത്യവേദം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കുറെ സെക്ഷൻസ് വീണ്ടും വരുന്നു. അപ്പൊ നമ്മൾ ഇത്ര ആലോചിച്ചാൽ മതി നമ്മൾ എന്താ പഠിക്കുന്നത്. അപ്പൊ ഇത്രയും വലിയുള്ള സമുദ്രം തന്നെ നമുക്ക് ജ്ഞാനത്തിനുണ്ട്, ഇതൊരു സമുദ്രമാണ്. അതില് നമ്മ പഠിക്കുന്നത് ഈ ഇതിഹാസമായ ഭാഗവതമായ മഹാഭാരതത്തിലെ ഒരു 2 ലൈനുള്ളൂ. ഏത് 18,000 ശ്ലോകത്തില് 700 ശ്ലോകമുള്ളൂ. ഏത് ഭഗവത അല്ലെ? അതാണ് നമ്മ അത് പഠിക്കല്ല, നമ്മളൊന്ന് കേൾക്കണ മാത്രമേ ഉള്ളൂ അത്. പിന്നെ നമ്മ പഠിക്കുന്ന എന്തുട്ടാ? പിന്നെ നമ്മളൊന്നും പഠിക്കുന്നില്ല അല്ലെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇത്രയും വലിയ ഒരു കടലുണ്ട് ശരിക്കും ജ്ഞാനത്തിലേക്ക് പോകാൻ വേണ്ടി. ഈ കടൽ മുഴുവനും പഠിക്കുന്ന ആരാണ്? ആചാര്യന്മാരാണ്. അതാണ് ആചാര്യന്മാര്. നമുക്ക് ഇതിൽ കണ്ടല്ലേ കുറെ എന്താണ് ഉപനിഷത്തുകളെ കോട്ടിങ്സ്. ഈ ഉപനിഷത്തുകളൊക്കെ കണ്ടില്ല, 108 ഉപനിഷത്തുകൾ, പല ഉപനിഷത്തുകൾ നമുക്ക് കേട്ട് പരിചയമുണ്ട് ഇപ്പൊ ജസ്റ്റ് ഒന്നില്ലെങ്കിൽ. അപ്പൊ അത്രയും കാര്യങ്ങൾ ഉണ്ട് നമ്മളെ ഭക്തിയിലേക്ക്. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞത് നമുക്ക് ഈസി അല്ല. അതാണ് ചൈതന്യപ്രഭു പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പതിതമായ ആത്മാക്കളാണ്, നമുക്ക് ഓർമ്മശക്തി കുറവായിരിക്കും. അതുകൊണ്ട് നമുക്കറിയാം നാമജപത്തിന്റെ ഇമ്പോർട്ടൻസ്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഈ പ്രഭു അഥർവവേദം എന്ന് പറഞ്ഞപ്പോ ഇക്കണോമിക്സ് ആണോ നമ്മുടെ? അതാണോ? ഇക്കണോമിക്സ് അല്ല. അതില്
എല്ലാ കാര്യം വരുന്നുണ്ട്. പക്ഷെ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ്, കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് എന്താണ്, കൂടുതലും എന്താണ് ഈ ഭൗതികമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ശാരീരികമായിട്ടുള്ളത്. അതായത് രാജാവ് എങ്ങനെയായിരിക്കണം, രാജാവിന്റെ അതിൽ യജ്ഞങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ എന്താണ് അത് കൂടുതൽ ഭൗതികമായിട്ടുള്ളത്. അതിൽ വരുന്നതാണ് ശത്രുനാശനം, അതേപോലെ തന്നെ സുഖപ്രാപ്തി, അന്നവർദ്ധനം, പാപനാശനം, രോഗനിവാരണം, ആശ്രമകർമ്മങ്ങൾ, ആത്മീയ വിഷയങ്ങൾ, ഔഷധി വിവരണം, ഇതൊക്കെ ഇത് വരുന്നുണ്ട്, അഥർവേദത്തിൽ വരുന്നുണ്ട്. അപ്പൊ കൂടുതലും ഭൗതികതയായിട്ട് കൂടുതൽ ടച്ച് ഉണ്ട് അതിന്. ആത്മീയത ഇല്ല എന്നല്ല, ആത്മീയതയിലുള്ള കാര്യങ്ങൾ കുറെ ഉണ്ടെങ്കിലും കൂടുതലും ഭൗതികതയായിട്ട് ടച്ച് ഉണ്ട്. അത് കാരണം കൊണ്ട് നമ്മള് ഭഗവത്ഗീതയിൽ പഠിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ത്രിവേദി എന്നാണല്ലോ പഠിച്ചിട്ടുള്ളത്, ശ്രദ്ധിച്ചിട്ടുണ്ടോ അല്ലേ? അപ്പൊ 3 വേദത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. 4ാമത്തെ വേദത്തിന് ഇമ്പോർട്ടൻസ് കുറയാൻ കാരണം ഇതാണ്, കൂടുതൽ അതില് ഭൗതികത കയറി വരുന്നുണ്ട്. ഹരേ കൃഷ്ണ പ്രഭുജി, ക്ലാസ്സിൽ ആൾക്കാർ കയറുന്നു. അടുത്ത ക്ലാസ്. ഓക്കെ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നിർത്താം. നമുക്ക് നാളെ തൊട്ടെടുക്കാം കേട്ടോ. അപ്പൊ പഞ്ചകൽപരൂപച്ച കൃപാസിന്ധ്യാവച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോന്നും അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ഭഗവാദിക്ക് ഗുരുദേവി. ഹരേ കൃഷ്ണ. സോറി, ഞാൻ ഇന്നത്തെ ലേറ്റ് ആയി പോയി. ഞാൻ അത്ര ഓർമ്മ. നാളെ തൊട്ടപ്പോ എടുക്കട്ടെ, 6:30 നമുക്ക് കേട്ടോ. ശരി, അപ്പൊ ഹരേ കൃഷ്ണ. ലീവ് ചെയ്തോളൂ. ഈശോപനിഷത്തിൽ പഠിക്കാനുള്ള ശ്ലോകങ്ങൾ ഇടുവോ പ്രഭു?